Krishna Krishna Hare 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 Ram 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 Hare Hare. Hare Krishna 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 Hare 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 Ram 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 Hare Hare. Hare Krishna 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 Hare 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 Ram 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 Hare Hare. Hare Krishna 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 Hare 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 Ram Ram Hare Hare. Hare Krishna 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 Hare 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 Ram Ram Hare Hare. Hare Krishna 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 Hare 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 Ram Ram Hare Hare. Hare Krishna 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 Hare Hare Ram Ram Hare Hare. Hare Krishna Krishna Hare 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 Ram Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Ajnananjanashalakaya Chakshurunmilitam yena tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam yena Bhutale Swayam Rupaha Kathamahyam Dadati Supadantikam. Vandeham Shri Guru Shri Yudapatakamallam Shri Gurun Vaishnavamsha Shri Rupam Sagrajadam Sahagana Raghunathanvitam Tam Sajivam Sadvaitam Savadhutam Harijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitam Sya. He Krishna Karuna Sindho Dina Bandho Jagatpade Gopesha Namaste Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanusudhe Devi Pranamami Haripriye. Vansha Kalpatarubhyasya Kripa Sindhubhya Evacha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് അധ്യായം 13 ജ്ഞാനയോഗം ആരംഭിക്കുകയാണ്. ഭഗവാൻ ആദ്യത്തെ 6 അധ്യായത്തിലൂടെ കർമ്മയോഗത്തെ വിവരിച്ചു പറഞ്ഞു തന്നു. അതായത് കർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ഓരോരുത്തർക്കും അവനവന് ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ നിഷ്കാമനായി അനുഷ്ഠിച്ചുകൊണ്ട് എങ്ങനെ പരിശുദ്ധനാകുവാൻ സാധിക്കുന്നു, അതുവഴി എങ്ങനെ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു തന്നു. മധ്യത്തിലെ 6 അധ്യായങ്ങളിലൂടെ ഭക്തിയോഗമാണ് വിവരിച്ചത്. ഭഗവാനെ കുറിച്ച്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച്, ഭഗവാനെ എങ്ങനെ ഭക്തിയോഗത്തിലൂടെ നമുക്ക് സേവിച്ച് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു രഹസ്യമായിട്ടുള്ള ഉപദേശങ്ങൾ ഭഗവാൻ നടുവിലത്തെ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലൂടെ ഭഗവാൻ വിവരിച്ചു തന്നു. അങ്ങനെയുള്ള ഭക്തന് ഭഗവാന് ആ ഭക്തനെ വളരെയധികം പ്രിയങ്കരനാണ് എന്നും പറഞ്ഞു. ഇനിയിപ്പോൾ 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിൽ ജ്ഞാനയോഗമാണ്. ആധ്യാത്മിക ജ്ഞാനത്തെ വിവരിച്ചു പറയുന്നു. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. എന്തിനെ കുറിച്ചുള്ള അറിവാണ്? ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചുള്ള അറിവ്, നമ്മൾ ജീവാത്മാക്കളെ കുറിച്ചുള്ള അറിവ്, കൂടാതെ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവാണ് ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. കാരണം ഈ പ്രകൃതിയിൽ നമ്മൾ ജീവാത്മാക്കൾ എങ്ങനെ വന്നുപെടുന്നു, കൂടാതെ ആ ജീവാത്മാക്കളും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എന്താണ്, ജീവാത്മാക്കളാണോ കർമ്മം ചെയ്യുന്നത്, ശരീരമാണോ കർമ്മം ചെയ്യുന്നത്, എങ്ങനെയാണ് ജീവാത്മാക്കൾ ഈ ഭൗതിക പ്രകൃതിയിൽ ബന്ധനസ്ഥനാക്കപ്പെടുന്നത്, അപ്പോൾ പരമാത്മാവ് എന്താണ് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ റോൾ എന്താണ്, അദ്ദേഹം ആരാണ് എന്നെല്ലാം തുടങ്ങിയിട്ടുള്ള വിശദമായിട്ടുള്ള ജ്ഞാനം, അറിവ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് തരുന്നു. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനം, ഇങ്ങനെയുള്ള അറിവ് നമുക്ക് ഭഗവാൻ തരുന്നത് എന്തിനാണ്? ഒന്നാമത്തെ കാര്യം, ഭഗവാന് മാത്രമേ എല്ലാ അറിവും പൂർണ്ണമായിട്ടുള്ളൂ. ഭഗവാന്റേതാണ് ഈ സൃഷ്ടി. ഭൗതിക പ്രപഞ്ചം ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ഭഗവാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള അറിവിനെ പ്രദാനം ചെയ്യുന്നു. രണ്ടാമത്, അറിവ് കൂടുന്തോറും, അറിവ് ലഭിക്കും തോറും, നമ്മുടെ ഉള്ളിൽ ആധ്യാത്മികമായിട്ടുള്ള അറിവ് വളർന്നു വരും തോറും, നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നതോടുകൂടി, നമ്മുടെ അറിവ് ശുദ്ധമാകുന്നതോടുകൂടി, നമ്മൾ ആധ്യാത്മിക ജ്ഞാനം, എസ്പെഷ്യലി നമ്മുടെ ഉള്ളിൽ ഭക്തി,
അല്ലെങ്കിൽ എല്ലാ വസ്തുക്കളെയും എല്ലാത്തിനെയും എല്ലാ സ്ഥിതിവിശേഷത്തിലെയും ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ കാണുവാൻ നമുക്ക് സാധിക്കുന്നു. ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്ത ഒരാൾക്ക് ഭൗതികതയുടെ വ്യാമോഹത്തിൽ പെട്ടുകൊണ്ട് എന്തുകൊണ്ട് ക്ലേശങ്ങളും ദുരിതങ്ങളും താൻ അനുഭവിക്കണം എന്നുള്ള ചിന്ത തന്നെ ഉണ്ടാകുന്നില്ല. ഇതെല്ലാം സാധാരണമാണ്, എല്ലാവർക്കും ഉള്ളത് തന്നെ ഞാനും അനുഭവിക്കുന്നു. ഈ ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവിടെ സുഖവും ദുഃഖവും ഒരുമിച്ചുണ്ടാകും, അതെല്ലാം നമ്മൾ അനുഭവിക്കണം, കർമ്മഫലം, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയാണ് സാധാരണ ആളുകൾ ചെയ്യുക. എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം, ഭഗവാനാൽ നമുക്ക് ഉപദേശിക്കപ്പെട്ടിട്ടുള്ള ഭഗവത്ഗീതയിലെ ഈ അറിവ് നമ്മൾ കരസ്ഥമാക്കുന്നതോടുകൂടി എല്ലാ സ്ഥിതിവിശേഷത്തെയും ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുവഴി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനും, അങ്ങനെയുള്ള ഇനിയും വീണ്ടും ഇങ്ങനെ നമ്മുടെ കർമ്മഫലത്താൽ നമ്മൾ ദുരിതങ്ങൾ അനുഭവിക്കുന്നത് തടയുവാനും നമുക്ക് സാധിക്കുന്നു. അതിനുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. എല്ലാം നമ്മൾ ഇപ്പോൾ ഭൗതിക തലത്തിൽ അങ്ങനെ തന്നെയാണ്, എല്ലാം സയന്റിഫിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കണം. എല്ലാത്തിന്റെയും പുറകിലുള്ള എല്ലാത്തിനും പുറകിൽ എന്താണ് അറിവുള്ളത് എന്ന് മനസ്സിലാക്കണം, മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും ആധ്യാത്മികമായിട്ടുള്ള അറിവ് ലഭിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തെ വിശകലനം ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കുവാനും ശരിയായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ തെറ്റായ വഴിയിലൂടെ പോകാതിരിക്കുവാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ആധ്യാത്മികമായിട്ടുള്ള അറിവുകൾ നമുക്ക് പകർന്നു തരികയാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായം പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. പ്രകൃതി എന്നാൽ എന്താണ് ശരിയായിട്ട് ഭഗവാൻ വിശദീകരിക്കുന്നു. പുരുഷൻ എന്ന് പറയുമ്പോൾ ഭോക്താവ്, അതായത് എൻജോയർ എന്ന് പറയും, എല്ലാത്തിനെയും ഭുജിക്കുന്ന അല്ലെങ്കിൽ ആസ്വദിക്കുന്ന വ്യക്തി. അപ്പോൾ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കുകയാണ് ജീവാത്മാവ് ചെയ്യുന്നത്. ജീവാത്മാവിന് ഭഗവാനെ പോലെ തന്നെ നമ്മൾ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ ഒരാള് മാത്രമാണ് എല്ലാത്തിന്റെയും ആസ്വാദകൻ. മറ്റുള്ളവരെല്ലാവരും ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ യജമാനനാണ് സേവകന്മാരുടെ പ്രവർത്തികളെല്ലാം ആസ്വദിക്കുന്നത്. അപ്പോൾ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ മാത്രമാണ് യജമാനൻ, മറ്റുള്ളവരെല്ലാവരും ഭക്തന്മാര്, ഭഗവാന്റെ സേവകരാണ്. എന്നാൽ നമ്മൾ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നത് ഭഗവാനെ പോലെ നമുക്കും സ്വയം ആസ്വദിക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ്. അങ്ങനെ ഒരു ചിന്ത നമ്മിൽ വരുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ഭഗവാൻ ഇവിടെ ഭൗതിക പ്രപഞ്ചം തന്നിരിക്കുന്നു, നമുക്ക് സ്വയം ആസ്വദിക്കുവാൻ. വാസ്തവത്തിൽ ഭഗവാനെ വിട്ടിട്ട് നമുക്ക് സ്വയം സന്തോഷിക്കുവാനേ സാധ്യമല്ല. കാരണം ഭഗവാന്റെ ഒപ്പമാണ് നമ്മുടെ ജീവിതം. ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാനോടൊപ്പമുള്ള ജീവിതം മാത്രമേ നമുക്ക് സന്തോഷം, ആനന്ദം പ്രദാനം ചെയ്യുകയുള്ളൂ. അതിനെക്കുറിച്ച് അറിയാതെ നമ്മൾ ഇവിടെ സ്വയം ആസ്വദിക്കുകയാണ്. എന്തിനെ ആസ്വദിക്കുന്നു? ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുന്നു. അങ്ങനെ സന്തോഷിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ അത് നമുക്ക് സാധ്യമാകുന്നില്ല. കാരണം ആ കർമ്മഫലം നമ്മൾ എത്രമാത്രം സ്വയം ആനന്ദിക്കാൻ, ആസ്വദിക്കാൻ ശ്രമിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ കർമ്മഫലങ്ങൾ നമ്മളെ ചുറ്റിക്കറക്കുന്നു. അത് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കുവാൻ ശ്രമിക്കുന്ന നമ്മൾ ജീവാത്മാക്കളെയാണ് പുരുഷൻ എന്ന് പറയുന്നത്. കൂടാതെ ക്ഷേത്രജ്ഞൻ അതെന്താണെന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരും. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അപ്പോൾ അർജുനന്റെ 6 ചോദ്യങ്ങളാണ്. 6 കാര്യങ്ങളെ കുറിച്ച് അറിയുവാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞേയം, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ ഈ 6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് വിശദമായിട്ടെല്ലാം പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ ഏതദിയോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. അതായത് ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്ക്
പ്രവർത്തിക്കാനുള്ള ഒരു ഫീൽഡ്, ഒരു സ്ഥലം, അതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ അറിയുന്ന ഓരോ ജീവാത്മാവിനും ഓരോ ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തെ അറിയുന്ന, ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പോൾ നമ്മൾ പഠിച്ചു, ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിലെ, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു വസ്തുവല്ല. ജീവാത്മാവിന്റെ ശരിയായ വാസസ്ഥാനം ആധ്യാത്മിക ലോകമാണ്. അപ്പോൾ ആധ്യാത്മിക ലോകത്തിൽ നിന്ന് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുന്നതോടുകൂടി ജീവാത്മാവിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമാകുന്നില്ല. കാരണം ഇത് പൂർണ്ണമായും വ്യത്യസ്തമായ ഒരു സ്ഥലമാണ് ജീവാത്മാവിന്. ഇവിടെ തന്റെ സ്വന്തം ആധ്യാത്മിക രൂപത്താൽ ഇവിടെ ഒന്നും ചെയ്യാൻ ജീവാത്മാവിന് സാധ്യമല്ല. കൂടാതെ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ ഭഗവാനെ വിട്ടിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് ജീവാത്മാവ് തന്റെ ആധ്യാത്മിക ജ്ഞാനത്തെ കളഞ്ഞു കുളിക്കുന്നു. പൂർണ്ണമായിട്ടും അജ്ഞാനം വന്ന് മൂടുന്നു ജീവാത്മാവിന്. അങ്ങനെയുള്ള അവസ്ഥയിൽ, തന്റെ ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്ത അവസ്ഥയിൽ ജീവാത്മാവിന് തന്റെ ആധ്യാത്മിക ശരീരത്തെ കുറിച്ചുള്ള അറിവുമില്ല. പൂർണ്ണമായും അജ്ഞാനം വന്ന് മൂടുകയാണ്. അപ്പോൾ ആ ജീവാത്മാവിന് എന്നാലും സ്വയം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹമല്ലേ ജീവാത്മാവിന്. അപ്പോൾ സ്വയം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭൗതികമായിട്ടുള്ള ഒരു കർമ്മവേദി, ഒരു ശരീരം, ഒരു ഉടുപ്പ്, ഒരു പ്രവർത്തന മണ്ഡലം അല്ലെങ്കിൽ ഒരു യന്ത്രം ജീവാത്മാവിന് തരുന്നു. അതായത് ഭൗതിക പ്രകൃതി കൊടുക്കുന്നു. അതായത് ഓരോ ജീവാത്മാവിനും തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി കൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു കർമ്മവേദിയാണ് ഈ ശരീരം. എങ്ങനെയാണോ നമ്മൾ നമ്മുടെ ഓരോ ഉപകരണങ്ങളും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എല്ലാം തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ജീവാത്മാവിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു യന്ത്രമാണ് ഈ ശരീരം. ഈ ശരീരം കൊണ്ട് പ്രവർത്തിച്ച ജീവാത്മാവ്, ദേഹബോധത്തിലാക്കപ്പെട്ടിരിക്കുന്ന ജീവാത്മാവ് സ്വയം ആസ്വദിക്കുകയാണ്. ഇവിടെ സ്വയം ആസ്വദിക്കുന്നു എന്ന് ജീവാത്മാവ് ചിന്തിക്കുന്നു. കാരണം ദേഹബോധത്തിലായതുകൊണ്ട്. വാസ്തവത്തിൽ ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. പിന്നെയോ ശരീരം മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ദേഹബോധത്തിലാക്കപ്പെടുന്നതോടുകൂടി പൂർണ്ണമായും അജ്ഞാനത്തിൽ മുഴുകുക വഴി ജീവാത്മാവിന് തന്റെ ശരിയായിട്ടുള്ള അവബോധം മറന്നു പോകുന്നു. അങ്ങനെ ജീവാത്മാവ് വിചാരിക്കുന്നു താനാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്, താനാണ് എൻജോയ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുന്നു. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നു. കർമ്മം ചെയ്യാനുള്ള ശരീരം. അപ്പോൾ എന്താണ് ശരീരം? ശരീരം ഇന്ദ്രിയങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയാണ്. ബദ്ധനായ ജീവാത്മാവ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവനുസരിച്ച് അയാൾക്ക് ഒരു ശരീരം അഥവാ പ്രവർത്തന മേഖല ലഭിക്കുന്നു. അതുകൊണ്ടാണ് ശരീരത്തെ ക്ഷേത്രം അഥവാ ബദ്ധ ജീവാത്മാവിന്റെ കർമ്മവേദി എന്ന് പറയുന്നത്. താൻ ശരീരമാണ് എന്ന് വിചാരിക്കുന്നവനാണ് ക്ഷേത്രജ്ഞൻ അഥവാ ക്ഷേത്രത്തെ അറിയുന്നവൻ. അപ്പോൾ ആരാണോ ഈ ശരീരം തന്റേതാണ് അല്ലെങ്കിൽ താനാണ് ഈ ശരീരം എന്ന് വിചാരിക്കുന്നത്, അയാളാണ് ക്ഷേത്രജ്ഞൻ. അതായത് ക്ഷേത്രത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അതായത് നമ്മുടെ ശരീരത്തിനകത്തിരിക്കുന്ന ഓരോ ശരീരത്തിന്റെയും ഉള്ളിലിരിക്കുന്ന ആ ജീവാത്മാവ് ആ ശരീരം താനാണ് എന്നുള്ള അവബോധത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തെ നമ്മൾ അറിയുന്നു എങ്ങനെ മനസ്സിലാക്കാം? കാരണം നമ്മുടെ വളർച്ച നമ്മൾ അറിയുന്നുണ്ട്. ഈ ശരീരം മുൻപ് ഒരു ബാല്യകാലത്തിൽ ഒരു ചെറിയ ഒരു ബാല്യകാലത്തെ ശരീരത്തെയും അതിന് മുൻപ് അത് കഴിഞ്ഞ് വളർന്നു വരുന്ന യൗവനകാലത്തെ, കൗമാരകാലത്തെ, യൗവനകാലത്തെ, കൂടാതെ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ശരീരത്തിന്റെ വളർച്ചകളും മാറ്റങ്ങളും എല്ലാം അറിയുന്നത് അകത്തിരിക്കുന്ന ജീവാത്മാവാണ്.
എന്നാൽ ആ ജീവാത്മാവിനാണെങ്കിലോ മാറ്റമൊന്നുമില്ല. നമ്മൾക്കറിയാം നമ്മൾ മാറുന്നില്ല എന്ന് നമ്മൾക്കറിയാം. അകത്തിരിക്കുന്ന നമ്മൾ, ചിന്തിക്കുന്ന നമ്മൾ മാറുന്നില്ല. നമുക്ക് കാരണം നമ്മുടെ ബാല്യകാലത്തെ കാര്യങ്ങളെല്ലാം തന്നെ ചിലതെല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന പോലെ തന്നെ ചിന്തിക്കുന്നു നമ്മൾ ഇപ്പോഴും. അപ്പോൾ നമ്മൾ അകത്തിരിക്കുന്ന ജീവാത്മാവിന് മാറ്റമൊന്നും വരുന്നില്ല. പിന്നെയോ ശരീരത്തെ അറിയുന്ന ആൾക്ക് മാറ്റമൊന്നും വരുന്നില്ല. ശരീരമാണ് മാറുന്നത്. ആ മാറുന്ന ശരീരത്തെ അറിയുന്ന ആളാണ് ജീവാത്മാവ്. അതാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ശരീരത്തിന്റെ ഉടമ ഈ മാറ്റങ്ങളെ അറിയുന്നു. അതായത് ഉടമ ശരീരം മാറുന്നത് വാസാംസി ജീർണാനി യഥാ വിഹായ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 2-ാമത്തെ അധ്യായത്തിൽ. എങ്ങനെയാണോ ജീവാത്മാവ് ഉടുപ്പുകൾ മാറ്റുന്നത് പോലെ മാറുന്നത്, അല്ലെങ്കിൽ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് ശരീരം മാറുന്നത് ജീവാത്മാവ് അറിയുന്നത്, അതുപോലെ അതെല്ലാം അറിയുന്നു ജീവാത്മാവ്. അതുകൊണ്ട് ആ ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നു ക്ഷേത്രജ്ഞൻ. 2 ക്ഷേത്രജ്ഞന്മാരാണുള്ളത്. ഒന്ന് ശരീരത്തിന്റെ ഉള്ളിലുള്ള ജീവാത്മാവ് ഒരു ക്ഷേത്രജ്ഞനാണ്, കൂടാതെ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ് എന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ ഭഗവാൻ പറയുന്നു, എല്ലാ ശരീരത്തിലും ഞാനും കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഈ ശരീരത്തെ അറിയുന്ന ജ്ഞാനും ക്ഷേത്രജ്ഞനാണ്. അപ്പോൾ ഭഗവാനാകുന്ന ക്ഷേത്രജ്ഞനും നമ്മൾ ജീവാത്മാക്കളാകുന്ന ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം ഭഗവാൻ എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്നത് കൊണ്ട് ഭഗവാന് എല്ലാ ശരീരത്തെയും കുറിച്ചുള്ള അറിവുണ്ട്. എന്നാൽ നമ്മൾ ജീവാത്മാക്കൾ ഓരോരുത്തരും വ്യക്തിഗത ജീവാത്മാക്കളാണ്. നമ്മൾ ഏത് ശരീരത്തിനുള്ളിൽ വസിക്കുന്നുവോ ആ ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാനെ പരമക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്, പരമാത്മാവ് എന്ന് പറയുന്നു. നമ്മൾ ജീവാത്മാക്കളെ വെറും ജീവാത്മാവ് എന്ന് പറയുന്നത്. പരമാത്മാവ് എന്തുകൊണ്ട് അദ്ദേഹം പരമനായിട്ടുള്ള ആത്മാവാകുന്നു? അദ്ദേഹം പരമനാണ്, അതീന്ദ്രിയനാണ്. എല്ലാ ശരീരത്തിനുള്ളിലും അദ്ദേഹം വസിക്കുന്നു. അതുകൊണ്ട് അപ്പോൾ അങ്ങനെയുള്ള ജീവാത്മാവ് ഓരോ ശരീരത്തിലും ഒരു ജീവാത്മാവ് ഉണ്ടാകുന്നു, ഒരു പരമാത്മാവ് ഉണ്ടാകുന്നു. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ശരീരത്തിന് ചേതന കൊടുക്കുകയും ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ സജ്ജമാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ശ്വേതശതരോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരേ വൃക്ഷത്തിന്മേൽ കുടികൊള്ളുന്ന, ഒരേ വൃക്ഷത്തിന്മേൽ ഇരിക്കുന്ന 2 കിളികളെ കുറിച്ചാണ്. അതിലൊരു കിളി ആ വൃക്ഷത്തിന്റെ ഫലങ്ങളെല്ലാം സ്വയം കഴിപ്പിച്ച് ആസ്വദിക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ തൊട്ടടുത്തിരിക്കുന്ന കിളിയോ, ആ കിളി ഒന്നും തന്നെ ചെയ്യുന്നില്ല. പക്ഷേ തന്റെ സമീപം ഇരിക്കുന്ന തന്റെ സുഹൃത്തായിട്ടുള്ള കിളിയുടെ പ്രവർത്തികളെല്ലാം കണ്ട് ആ കിളിയുടെ പ്രവർത്തനത്തെ വിശകലനം ചെയ്യുക, അതിന് സാക്ഷിയായിട്ടും ഇരിക്കുകയാണ് ഈ സമീപം ഇരിക്കുന്ന കിളി. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ നമ്മൾ ഇരിക്കുന്ന ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് ഭൗതിക സുഖങ്ങളെല്ലാം ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതാണ് ഇവിടെ ആ വൃക്ഷത്തിന്റെ ഫലങ്ങൾ തിന്നുന്ന കിളിയായിട്ട് ജീവാത്മാവിനെ ഉപമിച്ചിരിക്കുന്നത്. എന്നാൽ ഭഗവാനായിട്ടുള്ള പരമാത്മാവോ, അദ്ദേഹം നമ്മൾ ജീവാത്മാക്കൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും സാക്ഷിയും കൂടാതെ നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം അനുമതിദായകനുമായിട്ട് പ്രവർത്തിക്കുന്നു. ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഉപദൃഷ്ട അനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വരഃ പരമാത്മേവി ചാപ്യുക്തോ ദേഹേസ്മിൻ മധുസൂദന എന്ന് പറഞ്ഞിരിക്കുന്നു. ദേഹേസ്മിൻ പുരുഷപരഃ, അതായത് പരമനായിട്ടുള്ള പുരുഷൻ, ഈ ദേഹത്തിൽ കുടികൊള്ളുന്ന പരമപുരുഷൻ എന്ത് ചെയ്യുന്നു? ഉപദൃഷ്ട അനുമന്താച്ച, ആ ജീവാത്മാവിന്റെ എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയും അനുമതിദായകനുമാകുന്നു. ഭർത്ത ഭോക്ത മഹേശ്വര, അദ്ദേഹം മഹേശ്വരനാണ്. എല്ലാ ഈശ്വരന്മാർക്കും എല്ലാ ദേവന്മാർക്കും ഈശ്വരനായിട്ടുള്ള, കൂടാതെ ഭർത്ത ഭോക്ത എല്ലാവർക്കും നാഥനും, കൂടാതെ ഭോക്താവ് ആസ്വാദകനുമാണ്. അങ്ങനെയുള്ള ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അതിനോടൊപ്പം ആരുടെയൊപ്പം? നമ്മൾ ജീവാത്മാവിന്റെ ഒപ്പം അദ്ദേഹവും വസിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെയും ക്ഷേത്രജ്ഞൻ എന്ന് വിളിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് 3 വിധത്തിൽ സാക്ഷാത്കരിക്കാം: ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ.
അതിൽ പരമാത്മാവാണ് നമ്മുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്നത്. അങ്ങനെയുള്ള അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ആ ക്ഷേത്രജ്ഞന്മാർ പരമാത്മാവും ജീവാത്മാവുമായുള്ള ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചുള്ള അറിവ്, അതാണ് ജ്ഞാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ജ്ഞാനം അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള അറിവ് എന്നുള്ളത് ഈ ഭൗതിക ശരീരത്തെയും അതിനുള്ളിൽ വസിക്കുന്ന ഭഗവാനെയും ജീവാത്മാവിനെയും കുറിച്ചുള്ള അറിവാണ്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ പരമാത്മാവ് എന്ന് വിളിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നത് ഈ ശരീരത്തിന്റെ ഘടനയെ കുറിച്ചാണ് പറയുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ ശരീരവും 24 മൂലകങ്ങളെ കുറിച്ച് ഉണ്ടാക്കിയിരിക്കുന്നു. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 5 മഹാഭൂതങ്ങൾ, മിഥ്യ അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഘടന എന്നുള്ളത് 5 മഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതങ്ങൾ എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇവയാണ് പഞ്ചമഹാഭൂതങ്ങൾ. പിന്നെ മിഥ്യ അഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, സത്വരജസ് തമോ ഗുണങ്ങളും കൂടെ ചേർന്നിട്ടാണ് ഈ ശരീരം ഉണ്ടാകുന്നത്. അപ്പോൾ അവ്യക്ത അവസ്ഥയിലുള്ള 3 ഗുണങ്ങൾ, മിഥ്യ അഹങ്കാരം, പിന്നീട് ബുദ്ധി, ഇവയെല്ലാം ചേരുന്നു ആ പഞ്ചമഹാഭൂതങ്ങളുടെ ഒപ്പം. അതിനുശേഷം 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഏതൊക്കെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ 5 ജ്ഞാനേന്ദ്രിയങ്ങളും ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. അതെല്ലാം ചേർന്ന് ശരീരം രൂപപ്പെട്ടു വരികയാണ്. ആദ്യം പഞ്ചമഹാഭൂതങ്ങളെല്ലാം ഒത്തുചേരുന്നു, പിന്നീട് അതിനോടൊപ്പം മിഥ്യ അഹങ്കാരം, ഞാൻ എന്നുള്ള അഹങ്കാരം, കൂടാതെ ബുദ്ധി, പിന്നീട് 3 ഗുണങ്ങൾ അവ ചേരുന്നു. പിന്നീട് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇന്ദ്രിയങ്ങൾ രൂപപ്പെട്ടു വരുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ, 5 പഞ്ചേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും പിന്നീട് മനസ്സും ചേരുമ്പോൾ 11 ഇന്ദ്രിയങ്ങളാണ് ശരീരത്തിനുള്ളത്. അതുകൂടാതെ മിഥ്യ അഹങ്കാരം, ബുദ്ധി, 3 ഗുണങ്ങൾ, ഇവയെല്ലാം ചേരുന്നു. അങ്ങനെ അതുകൂടാതെ ഇന്ദ്രിയങ്ങൾക്കുള്ള വിഷയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് ആസ്വദിക്കാനുള്ള 5 വിഷയങ്ങൾ, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഇത്രയും ചേരുമ്പോൾ ശരീരത്തിന്റെ 24 മൂലകങ്ങൾ ആക്കപ്പെടുന്നു. ഈ 24 മൂലകങ്ങൾ ചേരുന്നതാണ് നമ്മുടെ ശരീരം എന്നാണ് പറയുന്നത്. അതുകൂടാതെ രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം, രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം തന്നെ സ്ഥൂല ശരീരത്തിന്റെ പഞ്ചമഹാഭൂതങ്ങളുടെ അന്യോന്യ പ്രതികരണങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിനാൽ ഉണ്ടാക്കുന്നതാണ്. ഇന്ദ്രിയങ്ങളെല്ലാം ചേർന്ന് സ്ഥൂല ഈ പഞ്ചമഹാഭൂതങ്ങളും ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ്, നമ്മുടെ മനസ്സിൽ അനുഭവപ്പെടുന്നതാണ് രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം തന്നെ. കൂടാതെ പ്രജ്ഞ, വിശ്വാസം, ഇവയെല്ലാം തന്നെ ജീവലക്ഷണങ്ങളും ദൃഢവിശ്വാസവും എല്ലാം തന്നെ സൂക്ഷ്മ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാം ചേരുന്നതാണ് ക്ഷേത്രവും അതിന്റെ പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും എന്നാണ് പറയുന്നത്. ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ് ശരീരം. ആ ശരീരത്തിന് മാറ്റങ്ങൾ 6 വിധത്തിലുണ്ട്. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം. ഇതെല്ലാം ഈ ശരീരത്തിന് ഉണ്ടാക്കുന്നു. ശരീരം ജനിക്കുന്നു, വളരുന്നു, കുറച്ചു കാലം അതേപോലെ നിലനിൽക്കുന്നു, പിന്നീട് ക്ഷയിച്ചു വരാൻ തുടങ്ങുന്നു, പിന്നീട് മരണപ്പെടുന്നു.
ഇങ്ങനെയുള്ള പ്രത്യുൽപാദനവും നടത്തുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഈ ശരീരത്തിന് ഉണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം ചേരുന്നതാണ് ഈ കർമ്മക്ഷേത്രമായിട്ടുള്ള ഈ ശരീരം. വെറും 24 പ്രകൃതിയിൽ കാണപ്പെടുന്ന 24 മൂലകങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് മാത്രമാണ് ഈ ശരീരം. എന്നാൽ ജീവാത്മാവ് ഈ ശരീരത്തെ താനായി അതുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവ് ഈ ശരീരത്തിൽ ബന്ധനസ്ഥനാക്കപ്പെടുന്നു. പിന്നീട് ജീവാത്മാവിന് പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ആധ്യാത്മിക ജ്ഞാനത്തെ നമുക്ക് തരുന്നത്. കാരണം ജീവാത്മാവ് ആധ്യാത്മികനാണ് എങ്കിലും 24 മൂലകങ്ങൾ ചേർന്നിട്ടുള്ള ഈ ശരീരത്തിനുള്ളിൽ താൻ ഈ ശരീരമാണ് എന്നുള്ള മിഥ്യ അവബോധത്താൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വഴി എന്താണ്? എങ്ങനെ തന്റെ സ്വരൂപത്തെ തിരിച്ചു കിട്ടും ജീവാത്മാവിന്? അതിനു വേണ്ടിയിട്ട് ഈ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കണം. ശരീരം എന്താണ്, നമ്മൾ എന്താണ്, ജീവാത്മാവ് എന്താണ്, ഭഗവാൻ ആരാണ്, എങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് പുറത്ത് കടക്കാം എന്നുള്ള ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അതേപടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പിൻബലത്താൽ നമുക്ക് ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. ഇനി അടുത്തത് ഭഗവാൻ ജ്ഞാനം എന്നാൽ എന്ത് എന്ന് അർജുനൻ ചോദിച്ചു. അതിനെക്കുറിച്ച് ഇവിടെ പറയുകയാണ്. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. അപ്പോൾ ഇതെല്ലാം ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും ആധ്യാത്മിക ജ്ഞാനത്തിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉണ്ടാകുന്ന ഗുണങ്ങളുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു വിനയത്തോടുകൂടി, ഒരു എളിമയോടുകൂടി മാത്രമേ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധ്യമാകുകയുള്ളൂ. അതായത് സ്വയം വിദ്യ അഹങ്കാരത്തോടുകൂടി എനിക്കെല്ലാം അറിയാമെന്നുള്ള അഹങ്കാരമുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആധ്യാത്മികതയിലേക്ക് മുന്നേറുവാൻ സാധ്യമല്ല. നമുക്കൊന്നും അറിയില്ല. നമ്മൾ ഈ ഭൗതികതയുടെ ക്ലേശങ്ങളും ദുരിതങ്ങളും കൊണ്ട് നമ്മൾ സഹിക്കടുമ്പോൾ നമ്മൾ സ്വയമേവ വിനയാന്വിതരാകുന്നു. കാരണം നമുക്കാരെയും തോൽപ്പിക്കാനോ നമുക്കാരെയും ജയിക്കാനോ സാധ്യമല്ല എന്ന് മനസ്സിലാകുമ്പോൾ ആ വിനയത്തോടു കൂടി നമ്മൾ ആധ്യാത്മികതയെ സമീപിക്കണം. ഗർവില്ലായ്മ, അഹങ്കാരമില്ലായ്മ, അഹിംസ, എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുവാനും ആരെയും ഉപദ്രവിക്കാതിരിക്കാനുമുള്ള ഒരു മനസ്സുണ്ടാകുക. ക്ഷമ, ക്ഷമ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നമ്മളെ മാനിക്കണമെന്നോ നമ്മളെ ബഹുമാനിക്കണമോ എന്നുള്ള ആഗ്രഹമില്ലായ്മ, ലളിതമായിട്ടുള്ള ഒരു ജീവിതം, ഇങ്ങനെയുള്ള ഗുണങ്ങളോടുകൂടി നമ്മൾ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക. അദ്ദേഹത്തിൽ നിന്ന് വിനയാന്വിതനായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എന്തിനെ കുറിച്ച് മനസ്സിലാക്കണം? ആ ആത്മീയ ഗുരുവിൽ നിന്ന് ശുചിത്വത്തെ കുറിച്ച്, ശരീരവും ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശുചിത്വം എങ്ങനെ ഉണ്ടാകണമെന്ന് പഠിക്കണം നമ്മൾ. കൂടാതെ സ്ഥൈര്യം, സ്ഥൈര്യം എന്ന് പറയുമ്പോൾ സ്ഥിരത, സ്ഥൈര്യം, സ്ഥിരത, സ്ഥിരമായിട്ട് ദൃഢനിശ്ചയത്തോടുകൂടി ആത്മസംയമനത്തോടുകൂടി ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി വളർത്തണം. ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ആസക്തിയെ നമ്മൾ ഇല്ലാതാക്കണം. അങ്ങനെ മിഥ്യ അഹങ്കാരമില്ലായ്മ, ഞാനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്നും ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളതെല്ലാം എന്റേതാണ് എന്നുമുള്ള അഹങ്കാരം നമ്മിൽ നിന്ന് പോകണം. എല്ലാം ഭഗവാന്റേതാണ്, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് നമ്മൾക്കും കർമ്മം ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടാകണം. കൂടാതെ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം നമ്മിൽ വളരുന്നു. ആ സമയത്ത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി, ഇപ്പോൾ ഈ ഭഗവത്ഗീത നമ്മൾ പഠിച്ചു വരുന്നതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാകുന്നു ജനനം, മരണം, വാർദ്ധക്യം കൂടാതെ എന്നിവയുടെ ജന്മമൃത്യു, ജരാവ്യാധി, ദുഃഖ ദോഷാനുദർശനം, അവയെക്കുറിച്ചുള്ള ഒരറിവ് നമ്മിലുണ്ടാകുന്നു. ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ ഇല്ലാതാക്കാം. ജനന മരണങ്ങളും വാർദ്ധക്യവും ദുഃഖവും വ്യാധികളും എല്ലാം നമുക്ക് ഇല്ലാതാക്കാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവ് നമ്മിൽ വളർന്നു വരുന്നു. അതെല്ലാം തന്നെ ദുഃഖമാണ്. ഭൗതിക പ്രപഞ്ചത്തിലെല്ലാം തന്നെ ദുഃഖമാണ്, ഒന്നും സ്ഥിരമായിട്ടില്ല എന്നുള്ള അറിവ് നമ്മൾ വളർത്തിയെടുക്കുക. കൂടാതെ വൈരാഗ്യം, അങ്ങനെ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോടുമുള്ള ഒരു വിരക്തി നമ്മിൽ വളർന്നു വരണം. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് പറഞ്ഞാൽ അവയെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ സന്യാസിയാകണമെന്നല്ല. പിന്നെയോ അവരുമായി ചേർന്നുകൊണ്ട് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടാകുക.
ഇല്ല എന്നുണ്ടെങ്കിലോ അവർ അതിന് തടസ്സം നിൽക്കുകയാണെങ്കിൽ ഈ ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ആസക്തി ഇല്ലാതെയാകുക. അതായത് മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയോടുള്ള അനാവശ്യമായിട്ടുള്ള ആസക്തി കുറയ്ക്കുക. അതിനോടൊപ്പം ഭഗവാന്റെ സേവനത്തിനുള്ള ആസക്തി വർദ്ധിപ്പിച്ചു വരിക. കാരണം ഭഗവാൻ മാത്രമേ ശാശ്വതനായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭൗതികമായിട്ടുള്ള എല്ലാം തന്നെ ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഭഗവാനിൽ നിസ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. അപ്പോൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ഭൗതികതയെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാനിൽ സ്ഥിരമായിട്ടുള്ള, നിഷ്കളങ്കമായിട്ടുള്ള, അനന്യമായിട്ടുള്ള ഭക്തി വളർത്തിയെടുക്കണം. പിന്നീട് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു അങ്ങനെയുള്ള ഭക്തന്. കാരണം ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിടാൻ ആഗ്രഹിക്കുന്നു. ആൾക്കൂട്ടം എപ്പോഴും ഭൗതികതയെ കുറിച്ച് സംസാരിക്കുകയും അതിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആൾക്കൂട്ടം ഒരു ഭക്തന്, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്ന ഒരാൾക്ക് ആൾക്കൂട്ടം വളരെ ദുസ്സഹമാകുന്നു. അതുകൊണ്ട് ഏകാന്തമായ സ്ഥലത്തിരുന്നു കൊണ്ട് ഭഗവാനെ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്, ഇവയെല്ലാമാണ് ജ്ഞാനം. ആധ്യാത്മിക ജ്ഞാനം എന്നുള്ളത് ഇതെല്ലാമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഭൗതികമായിട്ടുള്ള ഓൾറെഡി ഒരു 24 മൂലകങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വസ്തുക്കളെ കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പഠിച്ചിട്ട് അതെല്ലാം ക്ഷണികമാണ്, അതെല്ലാം ഒരു ദിവസം ഉണ്ടാകുന്നു, ഇനിയൊരു ദിവസം അത് ഇല്ലാതാകുന്നു, അതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പഠിച്ച് ഗവേഷണം ചെയ്ത് അതിന്റെ അർത്ഥമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതല്ല അറിവ്. യഥാർത്ഥത്തിലുള്ള അറിവ് എന്നുള്ളത് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. ഇതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം. ബാക്കിയുള്ളത് എല്ലാം തന്നെ ഭൗതികമാണ്, എല്ലാം തന്നെ അജ്ഞാനമാണ്. അപ്പോൾ പ്രധാനം നമ്മൾ മനസ്സിലാക്കേണ്ടത് ജന്മം, മൃത്യു, ജരാ, വ്യാധി ഇവയെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവ്. ഇവയെല്ലാം തന്നെ ദുഃഖമാണ്. ജനനവും ദുഃഖമാണ്, മരണവും ദുഃഖമാണ്. അതിന്റെ ഇടയിലുള്ള ജരയും വ്യാധിയും അതും ദുഃഖമാണ്. അപ്പോൾ പിന്നീട് എന്താണ് ഇവിടെ ശാശ്വതമായിട്ട് നമുക്ക് സുഖം തരുന്നത്? പിന്നെ എന്താണ്? ജന്മം തന്നെ ദുഃഖമാണ്. കാരണം ഭാഗവതത്തിൽ കൊടുത്തിട്ടുണ്ട്, ഒരു കുട്ടി തന്റെ അമ്മയുടെ വയറ്റിൽ കിടന്നുകൊണ്ട് അനങ്ങാൻ പോലും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും സാധിക്കാതെ ഗർഭപാത്രത്തിനുള്ളിൽ കിടന്നുകൊണ്ട് അമ്മയുടെ പൊക്കിളിൽ നിന്ന് കൂടെ വരുന്ന ആഹാരം, അത് അമ്മയ്ക്ക് എന്താണോ ടേസ്റ്റ് ഉള്ളത് അതാണ് അമ്മ കഴിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് എരിവും പുളിയും മുതലായിട്ടുള്ള വസ്തുക്കളെല്ലാം ആ പിഞ്ചു കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് വരുമ്പോൾ ആ പിഞ്ചു കുഞ്ഞിന് അതെല്ലാം നീറ്റിലെടുക്കുന്നു. അതുകൂടാതെ അമ്മയുടെ വയറ്റിലുള്ള പുഴുക്കളും എല്ലാം തന്നെ ആ കുഞ്ഞിനെ കുത്തി കുത്തി മുറിവേൽപ്പിക്കുന്നു. അപ്പോൾ ഇതെല്ലാം അനുഭവിച്ചു കൊണ്ടുള്ള ദുഃഖാത്മകമായിട്ടുള്ള ഒരവസ്ഥയെ ഭാഗവതത്തിൽ കൊടുത്തിട്ടുണ്ട്. 3-ാമത്തെ സ്കന്ധത്തിൽ ഒരു കുഞ്ഞിന്റെ ആ വയറ്റിൽ കിടന്നുകൊണ്ടുള്ള വേദന. എന്നിട്ട് ആ കുഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, ഞാൻ കഴിഞ്ഞ ജന്മങ്ങളിലെല്ലാം ചെയ്തിട്ടുള്ള ഒരുപാട് തെറ്റുകൾ കൊണ്ടാണ് ഇതെല്ലാം ഞാൻ അനുഭവിക്കുന്നത് എന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് പുറത്ത് കടത്തണം എന്ന കുഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണത്രേ. കാരണം അപ്പോൾ ആ സമയത്ത് ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ള ആ ഒരു ജ്ഞാനം ആ കുഞ്ഞിനുണ്ടാകുന്നു. ഭൗതികതയിലേക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. പുറത്ത് വന്ന വഴി, ഭൗതിക പ്രപഞ്ചവുമായിട്ട് സമ്പർക്കത്തിൽ വന്ന വഴി കുഞ്ഞ് അജ്ഞാനത്തിലേക്ക് ആക്കപ്പെടുന്നു. പക്ഷെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ ആ കുഞ്ഞിന് ആത്മാവിന് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം ഉണ്ടാകുന്നു. ആ സമയത്ത് ആത്മാവ് പ്രാർത്ഥിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും ഈ ദുഃഖ പരിതസ്ഥിതിയിൽ നിന്ന് പുറത്തേക്ക് കടത്തണം, എങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങയെ മറന്ന് ജീവിക്കുകയില്ല, സദാസമയവും അങ്ങയെ ആരാധിച്ചു കൊണ്ടിരിക്കാം എന്നെല്ലാം പ്രോമിസ് ചെയ്യുന്നുണ്ട് കുഞ്ഞ്, ആ ജീവാത്മാവ്. പക്ഷേ പുറത്ത് കടന്ന വഴി ആ ആധ്യാത്മിക ജ്ഞാനം അപ്രത്യക്ഷമാകുന്നു. പൂർണ്ണമായിട്ടും ഒരു ബ്ലാങ്ക് ആയിട്ട് മാറുന്ന ആ കുഞ്ഞ് പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലേക്ക് മാറ്റപ്പെടുന്നു. അതുകൊണ്ടാണ് കുഞ്ഞ് കരയുന്നത് എന്നാണ് പറയുന്നത്. തന്റെ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. താൻ ഇരുന്ന തന്റെ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലേക്ക് മാറ്റപ്പെടുന്നു കുഞ്ഞ്. അതുവരെ ഭഗവാനെ ആധ്യാത്മികമായ അവസ്ഥയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ ജീവാത്മാവിന് പെട്ടെന്ന്
ഭൗതികതയിലേക്ക് മാറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. അപ്പോൾ ജന്മവും മൃത്യുവും ജരയും വ്യാധിയും എല്ലാം ദുഃഖമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്, അതാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിൽ നിന്ന് മുക്തിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യണം. ഇതാണ് നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇംഗ്ലീഷ് ഹിന്ദി നടി കാജളിന്റെ അമ്മ തനൂജയാണിത്. ചെറുപ്പകാലത്ത് എന്തുമാത്രം ഭംഗിയുണ്ടായിരുന്നു അവർ, പക്ഷെ ഇപ്പോൾ അവരുടെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കുന്നു. ഇതാണ് ഭൗതിക പ്രകൃതി, ഇതാണ് നമ്മുടെ ശരീരം എന്ന് മനസ്സിലാക്കുക. ക്ഷണികമായിട്ടുള്ള എല്ലാം തന്നെ ക്ഷണികമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ട് വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻ ജന്മകർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പോൾ ക്ഷേത്രം എന്നാൽ എന്ത്? ക്ഷേത്രജ്ഞൻ എന്നാൽ ആരൊക്കെയാണ്? കൂടാതെ ജ്ഞാനം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഭഗവാൻ ജ്ഞേയം, അതായത് അറിയേണ്ടത്, ആരെയാണ് നമ്മൾ അറിയേണ്ടത് എന്നിവിടെ പറഞ്ഞു തരുന്നു. ആ ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചിട്ടുള്ള അറിവാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. പരമാത്മാവിനെ കുറിച്ച് ഇവിടെ പറയുന്നു. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം എന്ന് പറയുന്നു. അപ്പോൾ പരമാത്മാവിനെ കുറിച്ച് ഇവിടെ പറയുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം, നമ്മൾ ജീവാത്മാക്കളുടെ എല്ലാം ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. എന്നിരുന്നാലും ആ ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളില്ല എന്നർത്ഥം. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ആ പരമാത്മാവ്. എങ്കിലും അദ്ദേഹമാണ് ഈ ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത് എന്നുണ്ടെങ്കിലും ആ ഭഗവാന് ഭൗതിക ഇന്ദ്രിയങ്ങളല്ല ഉള്ളത്. അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള, ആധ്യാത്മികമായിട്ടുള്ള, അതീന്ദ്രിയമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ വ്യത്യാസം എന്താണ്? ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിട്ടുണ്ട്. അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി ആനന്ദ ചിന്മയ സദുജ്വല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം വജാമി എന്ന്. അതായത് ഭഗവാന് ആധ്യാത്മിക ഇന്ദ്രിയങ്ങൾ വെച്ചുകൊണ്ട് എല്ലാ ഇന്ദ്രിയങ്ങൾക്കും മറ്റുള്ള എല്ലാ ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കും. അതായത് ഭഗവാൻ, നമ്മളിപ്പോൾ ഭഗവാന് നിവേദ്യം വെക്കുമ്പോൾ ഭഗവാന്റെ മുന്നിൽ നിവേദ്യം വെക്കുന്നു, എന്നിട്ട് ഭഗവാനോട് അത് സ്വീകരിക്കാൻ പറയുന്നു. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ കൈ നീട്ടി ആ നിവേദ്യം എടുത്ത് ഭക്ഷിക്കണമെന്നില്ല. പിന്നെയോ ഭഗവാൻ ആ നിവേദ്യത്തെ നോക്കിയാൽ മാത്രം മതി, അത് അദ്ദേഹം ഭക്ഷിച്ചതിന് തുല്യമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും മറ്റുള്ള ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തി കൂടെ ചെയ്യാനുള്ള കഴിവുണ്ട്. അതാണ് ആധ്യാത്മികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ കഴിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന് കണ്ണുകൊണ്ട് തന്നെ ആഹാരം കഴിക്കാനോ ചെവികൊണ്ട് തന്നെ കാണുവാനോ എല്ലാം സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ പരമമാണ് എന്നർത്ഥം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭൗതികമായ ഇന്ദ്രിയങ്ങളല്ല, ആധ്യാത്മിക ഇന്ദ്രിയങ്ങളാണുള്ളത്. സകല ജീവജാലങ്ങളെയും അദ്ദേഹം നിലനിർത്തി പോരുന്നു. എല്ലാവരെയും സംരക്ഷിക്കുന്നത് ഭഗവാനാണ്. എങ്കിലും അദ്ദേഹം ഒന്നിലും ആസക്തനല്ല. അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിലും ആസക്തിയില്ല. കാരണം അദ്ദേഹം സ്വരാട്ട്, അദ്ദേഹം ആത്മാരാമനാണ് എന്ന് പറയുന്നു. അദ്ദേഹം ഒന്നിലും അറ്റാച്ച്മെന്റ് ഇല്ല. അതുകൂടാതെ ത്രിഗുണാതീതനാണ്. ഈ 3 ഗുണങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം 3 ഗുണങ്ങളുടെയും നാഥൻ ഭഗവാനാണ്, യജമാനനാണ്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഭൗതിക പ്രകൃതി തന്നെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഗുണാതീതൻ, നിർഗുണൻ എന്ന് വിളിക്കുന്നു. പരമാത്മാവിനെ നിർഗുണൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹം ഈ 3 ഗുണങ്ങൾക്ക് അതീതനാകും. അതായത് ഭൗതിക പ്രപഞ്ചത്തിലാണ്, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലാണ് എങ്കിലും
ആ പ്രകൃതിയോ 3 ഗുണങ്ങളോ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം അതിൽ നിന്നെല്ലാം ഉപരിയാണ് എന്ന് പറയും. ജ്യോതിഷാമപി തജ്ജ്യോതിസ്തമസഃ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. അദ്ദേഹം പരമാത്മാവിനെ കുറിച്ച് തന്നെ വീണ്ടും പറയുകയാണ്. അദ്ദേഹമാണ് സർവ ജ്യോതിഷകളുടെയും സ്രോതസ്. ആ പരമാത്മാവ് ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തിപ്പോരുന്ന ഭഗവാനാണ്. എല്ലാ ജ്യോതിസ്, അതായത് പ്രകാശം ജ്വലിപ്പിക്കുന്ന എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ആ ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അതായത് അദ്ദേഹം ആധ്യാത്മികനാണ്. അതുകൊണ്ടാണ് തമസ് എന്ന് പറയുമ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഇരുട്ടാണ്, തമസാണ്. നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഓരോ ബ്രഹ്മാണ്ടത്തിനും ഒരു 5 കവറിംഗ് ഉണ്ട്. ആ കവറിംഗ് ഉള്ളത് കൊണ്ട് ആധ്യാത്മിക ലോകത്തിന്റെ പ്രകാശം ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തെ പ്രകാശമാനമാക്കുവാനായിട്ട് ഒരു സൂര്യന്റെ ആവശ്യം വരുന്നു. അല്ലെങ്കിൽ സൂര്യൻ ഇല്ലെങ്കിലോ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഇരുട്ട് മൂടിയിരിക്കുന്നു, അന്ധകാരത്താൽ മൂടപ്പെടുന്നു. അപ്പോൾ ഈ അന്ധകാരമാകുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തെ മറികടന്ന് ആധ്യാത്മികനായിട്ട് നിലകൊള്ളുന്നു പരമാത്മാവ്. അദ്ദേഹം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടെങ്കിലും അദ്ദേഹത്തെ ഈ അന്ധകാരം ബാധിക്കുന്നില്ല. എന്നാൽ അവ്യക്തനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. പൂർണ്ണമായിട്ടുള്ള ജ്ഞാനമാണ് ഭഗവാൻ. സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹമാണ്. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതൻ, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ജ്ഞാനത്തോടു കൂടിയവൻ, കൂടാതെ ആനന്ദമയൻ. അതാണ് ഭഗവാൻ. അറിവും അറിയേണ്ടുന്നതും, നമ്മൾ അറിയേണ്ടത് ഭഗവാനെയാണ്. അറിവിന്റെ ലക്ഷ്യം, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അറിയേണ്ടത് എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിഞ്ഞ് അദ്ദേഹത്തെ പ്രാപിക്കുകയായിരിക്കണം നമ്മുടെ ലക്ഷ്യം. കൂടാതെ സർവഹൃദയങ്ങളിലും ആ ഭഗവാൻ പരമപുരുഷൻ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. അദ്ദേഹത്തെയാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പരമാത്മാവ് ആരാണ് എന്ന് പറഞ്ഞു തന്നു. ഇനി അറിയേണ്ടുന്നത് പ്രകൃതിയെയും നമ്മൾ ജീവാത്മാക്കളെയും കുറിച്ച്, അതിനെ കുറിച്ചുള്ള വിശകലനമായിട്ട് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നു. പ്രകൃതിയിൽ ആ ജീവാത്മാക്കൾ എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു? പുരുഷഃ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ് യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. നമ്മൾ നേരത്തെ പഠിച്ചു. ഈ ഗുണങ്ങളാണ് നാളത്തെ അധ്യായത്തിൽ ഗുണങ്ങളെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങളുണ്ട്. അപ്പോൾ ഈ ഗുണങ്ങൾ സത്വരജസ് തമോ ഗുണങ്ങളാണ് ഈ ഓരോ ശരീരത്തെയും പ്രവർത്തിപ്പിക്കുന്നത്. കാരണം ശരീരം ജഡവസ്തുവായതുകൊണ്ട് ആ ജഡവസ്തുവായിട്ടുള്ള ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ലാത്തത് കൊണ്ട് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അവയെ നയിക്കുന്നു. ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ ജീവാത്മാവിന്റെ ശരീരം പ്രവർത്തിക്കുന്നു. അപ്പോൾ ഏത് ത്രിഗുണമാണ് ഒരു ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ബലം നൽകുന്നത് എന്നുള്ളത് ആ ജീവാത്മാവിന്റെ മുൻ ജന്മ കർമ്മഫലത്തിന്റെയും ആ മുൻ ജന്മത്തിലെ ആഗ്രഹം അനുഭവിക്കാനുള്ള ആഗ്രഹത്തിന്റെയും ബലത്താൽ അതിന്റെ പ്രാധാന്യം അനുസരിച്ച് ഓരോ ഗുണങ്ങൾ മേൽക്കോയ്മ എടുത്തുകൊണ്ട് ശരീരത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി, സത്വരജസ് തമോ ഗുണത്തിന്റെ പ്രഭാവത്താലാണ് ശരീരം പ്രവർത്തിക്കുന്നത്. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് ഇത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. നമ്മുടെ ആഗ്രഹമാണ് നമ്മുടെ പതനത്തിന് കാരണമാകുന്നത്. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവിന് പലതരത്തിൽ എൻജോയ് ചെയ്യുവാൻ, ആസ്വദിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. പല വിധത്തിൽ ആസ്വദിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോൾ ആ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് പല പല ശരീരങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നു. ഇപ്പോൾ വളരെ ഓട്ടത്തിന് പ്രഭുപാദ് എപ്പോഴും പറയുന്നത്, വളരെയധികം ഓടാനായിട്ട് ആഗ്രഹമുള്ള ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ അങ്ങനെ വളരെ സ്പീഡിൽ ഓടുന്ന മൃഗം ഏതാണ്? ചീറ്റയെ പോലെയുള്ള ശരീരം ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ മാംസങ്ങൾ പല വിധത്തിൽ
മാംസാഹാരം വളരെ രുചിയോടുകൂടി കഴിക്കാനും എല്ലാം ആഗ്രഹമുള്ളപ്പോൾ അതേപോലെയുള്ള ഒരു ശരീരം ലഭിക്കുന്നു. എന്നാൽ ദൈവീകമായ കാര്യങ്ങൾ ചെയ്യാനും പൂജകൾ ചെയ്യാന് അമ്പലങ്ങളിൽ ദിവസവും അമ്പലത്തിൽ പോകുക, പൂജകൾ ചെയ്യുക, അങ്ങനെ കൃത്യനിഷ്ഠയോടുകൂടി ആധ്യാത്മിക കാര്യങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുക, അങ്ങനെയെല്ലാം ഉള്ള ഒരാൾക്ക് ദൈവീകമായ ശരീരം ലഭിക്കുന്നു. എന്നാൽ കർമ്മങ്ങൾ ചെയ്ത് സ്വയം അനുഭവിക്കണം, സ്വയം ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം എന്നുള്ള ഒരാൾക്ക് അതേപോലെ കർമ്മം ചെയ്യാനുള്ള ഒരു മനുഷ്യന്റെ ശരീരം ലഭിക്കുന്നു. അങ്ങനെ പല വിധത്തിൽ നമ്മുടെ ആഗ്രഹങ്ങളും നമുക്ക് ആസ്വദിക്കാനുള്ള ആ ഒരു മനസ്ഥിതിയും അനുസരിച്ചുള്ള നമ്മുടെ 3 ഗുണങ്ങളും അതിനനുസരിച്ചുള്ള ശരീരവും നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് ജന്മമെടുത്ത് ഒരു ശരീരം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. നല്ലതും ചീത്തയുമായിട്ടുള്ള പല ശരീരങ്ങളിൽ മാറി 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 നമ്മൾ അങ്ങനെ ജന്മം എടുത്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ കാണാം എങ്ങനെയാണ് ഒരു പന്നി എന്ത് കിട്ടിയാലും തിന്നുന്നതാണ് പന്നി. അതുപോലെ ഒരു മനുഷ്യന് എന്തും കടിച്ചു കീറി തിന്നാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ അതേപോലെയുള്ള ഒരു ശരീരം ലഭിക്കും എന്നാണ് ഇവിടെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവാം, ചിലപ്പോൾ മനുഷ്യനും മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ഇത് അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ് എന്നതാണ് സത്യം. അപ്പോൾ ഓരോ ശരീരത്തിലും ജീവാത്മാവ് വിചാരിക്കുന്നത് ഞാൻ ഈ ശരീരം കൊണ്ട് ആസ്വദിക്കും, എനിക്ക് എല്ലാത്തിന്റെയും കൺട്രോൾ എന്റെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ ജീവാത്മാവ് ഭൗതിക ശരീരം എടുക്കുന്നതോടുകൂടി പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. നമുക്കത് പക്ഷേ മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായുള്ള വേഴ്ചയാണ് ഇതിന് കാരണം. ഈ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു, ആ ഗുണത്തിന്റെ സ്വാധീനത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നു. അതുമൂലമാണ് നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയെങ്ങനെയോ നമ്മൾ വിചാരിക്കുന്നത് ഒന്നായിരിക്കും, പക്ഷേ ഈ ഗുണത്തിന്റെ പ്രഭാവം മൂലം നമ്മൾ ചെയ്യുന്നത് വേറൊന്നായിരിക്കും. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ പല വിധത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. നമ്മുടെ ആഗ്രഹമാണ് എല്ലാത്തിനും കാരണം. ആഗ്രഹത്തിനനുസരിച്ച് ഗുണങ്ങൾ ലഭിക്കുന്നു നമുക്ക്. പിന്നീട് ആ ഗുണത്തിന്റെ പ്രഭാവത്താൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങൾ ചെയ്ത് പിന്നീട് ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ വേറെ വിധത്തിൽ അനുഭവിക്കുന്നു. അതിനാൽ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക അവസ്ഥയിൽ എത്തണം. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതികതാബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ നിർബന്ധിക്കും. സ്മരണാതീത കാലം മുതൽക്കേ തന്നിൽ അടിഞ്ഞുകിടക്കുന്ന ഭൗതിക വാഞ്ചകളാണ് ഇതിന് കളമൊരുക്കുന്നത്. അതായത് അനാദികാലമായിട്ട് നമ്മൾ പല ശരീരങ്ങൾ എടുത്തുകൊണ്ടേ വന്നിരിക്കുകയാണ്. ആ ഓരോ ശരീരത്തിലും നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കാനായിട്ട് നമ്മൾ വീണ്ടും ജന്മം എടുത്ത് അതിലൂടെ ഈ ഗുണങ്ങളുടെ പ്രഭാവം മൂലം നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ ഓരോ കർമ്മത്തിനും നമുക്ക് പ്രതികർമ്മം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ശരീരങ്ങൾ നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കുന്നു. ഏവം വേത്തി പുരുഷം പ്രകൃതി ചാഗുണൈഹി സഹ സർവഥാ വർത്തമാനോപി നസ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇനി ഇത് ഒന്നാമത്തെ ലെവലായതുകൊണ്ട് ഈ 1 മണിക്കൂറുള്ള ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഭഗവത്ഗീത ഓരോ അധ്യായവും പഠിക്കുന്നില്ല. പക്ഷേ ഈ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാൽ ലെവൽ 2 എന്നുള്ള ക്ലാസ് ഭഗവത്ഗീതയുടെ തന്നെ വിശദമായിട്ടുള്ള ഓരോ ശ്ലോകത്തെയും കുറിച്ചുള്ള പഠനമുണ്ട്. ലെവൽ 2
അതിൽ വെച്ച് നിങ്ങൾക്ക് ഭഗവത്ഗീത ഈ ഓരോ ശ്ലോകവും നമുക്ക് വിശദമായിട്ട് പഠിക്കാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും ആ ലെവൽ 2 ക്ലാസ്സിൽ ചേരേണ്ടതാണ്. അതിന്റെ ലിങ്ക് എല്ലാം, രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് എല്ലാം 1-2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. കാരണം അതിലൂടെ നമുക്ക് ഈ ഭഗവത്ഗീത പൂർണ്ണമായിട്ടും പഠിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ 1 മണിക്കൂർ സമയത്തിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഇവിടെ ഭഗവാൻ പറയുന്നത് ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും കുറിച്ചുള്ള അറിവ്. അതുകൂടാതെ ജീവസത്ത ഭൗതിക പ്രകൃതിയിൽ ഒരു ശരീരം എടുക്കുമ്പോൾ എങ്ങനെ ത്രിഗുണങ്ങളുടെമായിട്ടുള്ള സമ്പർക്കം മൂലം എങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നു, അങ്ങനെ കർമ്മം ചെയ്ത് എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു, ഇതിനെ കുറിച്ചെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും നമുക്കിപ്പോൾ ഏത് ശരീരമാണ് ലഭിച്ചിരിക്കുന്നത് എങ്കിലും നമ്മൾ ഈ ജ്ഞാനത്തെ കരസ്ഥമാക്കി നമ്മൾ മുക്തിയിലേക്ക് നമുക്ക് മുന്നേറുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് വഴി നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇവയെ ബന്ധനത്തിൽ നിന്ന് മോചനം നേടുവാൻ നമ്മൾ പരിശ്രമിക്കുന്നു. അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും മോക്ഷം ലഭിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യഹ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. അങ്ങനെ ആ ജ്ഞാനത്തിന്റെ പിൻബലത്തോടുകൂടി, ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പിൻബലത്തോടുകൂടി നമ്മൾ എല്ലാ കാര്യങ്ങളെയും യഥാർത്ഥമായിട്ട് കാണുവാൻ സാധിക്കണം. അതിനെയാണ് ജ്ഞാനചക്ഷുഷ എന്ന് പറയുന്നത്. ജ്ഞാനത്തിന്റെ അകക്കണ്ണുകോടുകൂടി നമ്മൾ കാണുക. ഭൗതികമായിട്ടുള്ള ദൃഷ്ടിയോടുകൂടി ഒന്നിനെയും നമ്മൾ വിലയിരുത്തരുത്. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തിന്റെ പിൻബലത്തോടുകൂടി എല്ലാത്തിനെയും കാണുവാൻ നമ്മൾ പരിശ്രമിക്കണം. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് എന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാർത്ഥമായിട്ട് എല്ലാത്തിനെയും കാണുവാൻ സാധിക്കുന്നവൻ ആധ്യാത്മിക ജ്ഞാനമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് മനസ്സിലാകുന്നു ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പ്രേരിതനായിട്ട് വ്യാമോഹം കൊണ്ട് ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുവാൻ സാധിക്കും. കാരണം എല്ലാ ജീവജാലങ്ങളും ഈ ഭൗതിക പ്രകൃതിയിൽ ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ, വ്യാമോഹത്താലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവർ പൂർണ്ണമായും അജ്ഞതയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ ഓരോ കാര്യത്തിനും കുറ്റപ്പെടുത്തുകയോ അവരെ എന്തെങ്കിലും ഉപദ്രവിക്കുകയോ ചെയ്തത് കൊണ്ട് പ്രയോജനം എന്താണുള്ളത്? കാരണം അവർ അറിയുന്നില്ല. ഈ അജ്ഞാനത്താൽ ഈ ഭൗതിക പ്രകൃതി എങ്ങനെ ഒരാളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നുവോ അതേപോലെ അയാൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാകുന്നു. അവർക്ക് ഒരാളുടെ പ്രവൃത്തി കാണുമ്പോൾ മനസ്സിലാകുന്നു ഏത് ഗുണത്തിന്റെ പ്രഭാവത്താലാണ് ഇയാൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് ഒരാളുടെ പ്രവൃത്തി കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാം സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏത് ഗുണമാണ് പ്രാധാന്യമായിട്ട് നിൽക്കുന്നത് എന്ന്. അങ്ങനെ ശരീരമാണ് പ്രവർത്തിക്കുന്നത്, ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം ജീവാത്മാവിനൊന്നും ചെയ്യാൻ സാധ്യമല്ല. ജീവാത്മാവ് അഭൗതികനായതുകൊണ്ട് ഈ ഭൗതികമായ ശരീരം ഉപയോഗിച്ച് ഒന്നും പ്രവർത്തിക്കാൻ ജീവാത്മാവിന് സാധ്യമല്ല. ഇങ്ങനെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. യഥാ പ്രകാശയത്യേകഃ കൃഷ്ണം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. സൂര്യൻ വിശ്വത്തിൽ എങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോൾ ജീവാത്മാവ് എന്താണ് ചെയ്യുന്നത്? ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ശരീരത്തിന് മുഴുവനും പ്രകാശം പരത്തുന്നു എന്ന്. അതായത് ജീവാത്മാവിന് കർമ്മം ചെയ്യാനൊന്നും സാധ്യമല്ല. കാരണം അജ്ഞാനത്തിൽ അകപ്പെട്ടു പോകുന്നു ഈ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി. അങ്ങനെ പക്ഷേ ജഡവസ്തുവായിട്ടുള്ള ഈ ശരീരത്തിന് പ്രകാശം കൊടുക്കുന്നത്, ജീവൻ കൊടുക്കുന്നത്, പ്രാണൻ നൽകുന്നത് ഈ ജീവാത്മാവാണ്. എങ്ങനെയാണോ സൂര്യൻ ഉദിക്കുന്നതോടുകൂടി ഈ പ്രപഞ്ചമെങ്ങും പ്രകാശമാനമാകുന്നത്, അതുപോലെ ജീവാത്മാവ് ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ആ ശരീരം മുഴുവനും പ്രകാശമാനമാക്കുന്നു. അതും എങ്ങനെ? അവബോധത്താൽ.
ജീവാത്മാവിന്റെ അവബോധം അല്ലെങ്കിൽ പ്രജ്ഞ, അതാണ് ശരീരത്തിന് പ്രകാശം കൊടുക്കുന്നത്. ആ അവബോധം അല്ലെങ്കിൽ പ്രജ്ഞ പോകുന്നതോടുകൂടി ആ ശരീരത്തിന്റെ ബോധവും പോകുന്നു. ശരീരം പിന്നീട് ജഡവസ്തുവായിട്ട് മാറുന്നു. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവാണ് എന്നതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യമുള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശമുണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിൽ പ്രജ്ഞ ശേഷിക്കുകയില്ല താനും. പദാർത്ഥങ്ങളുടെ സങ്കലനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ഉൽപ്പന്നമല്ല പ്രജ്ഞ. ജീവാത്മാവിന്റെ ലക്ഷണമാണ് പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം എന്നുള്ളത്. ജീവാത്മാവ് ശരീരം വിട്ടുപോയാൽ അവബോധവും ഒരുമിച്ച് പോകുന്നു. അപ്പോൾ അവബോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരീരത്തിന് ബോധമുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഉള്ളിൽ ജീവാത്മാവുണ്ട്. അതുകൊണ്ടാണ് ശരീരം ഇങ്ങനെ ബോധത്തോടു കൂടി ഇരിക്കുന്നത് എന്ന്. അപ്പോൾ ഈ അവബോധം എങ്ങനെ വേണമെങ്കിലും മാറാം. ശാരീരികമായിട്ടുള്ള അവബോധത്താൽ നമ്മൾ ഭൗതിക പ്രകൃതിയെ ആസ്വദിക്കാനുള്ള പ്രേരണ നമുക്കുണ്ടാകുന്നു. എന്നാൽ ആത്മീയമായിട്ടുള്ള അവബോധമാണെങ്കിലോ ആ ജീവാത്മാവിനെ മോചിപ്പിക്കാനുള്ള പ്രേരണ ഉണ്ടാകുന്നു. അപ്പോൾ ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിക്കഴിഞ്ഞാൽ ആ കത്തി ഒരാളുടെ ജീവൻ എടുക്കുവാനായിട്ട് കള്ളൻ പരിശ്രമിക്കും. എന്നാൽ അതേ കത്തി ഒരു ഡോക്ടറുടെ കയ്യിൽ കിട്ടിയാലോ ഡോക്ടർ ഒരാളുടെ ജീവനെ രക്ഷിക്കുവാനായിട്ട് പരിശ്രമിക്കും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ അവബോധത്തെ നമുക്ക് മാറ്റാൻ സാധിക്കും. കാരണം ആ അവബോധം ആധ്യാത്മികതയിലേക്ക് അല്ലെങ്കിൽ പരിശുദ്ധമാക്കപ്പെടുമ്പോൾ ആ ജീവാത്മാവിനെ പരിശുദ്ധമാകാനും ആ ഭഗവാനെ മനസ്സിലാക്കുവാനും സാധിക്കുന്നു. എന്നാൽ അവബോധം ഭൗതികമാകുമ്പോഴോ ഭൗതിക ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പരിശ്രമിച്ച് വീണ്ടും വീണ്ടും പുനർജന്മത്തിലൂടെ ഭൗതികതയിൽ തന്നെ വീണ്ടും വീണ്ടും ജനിക്കാനും പല പല ജന്മങ്ങൾ എടുക്കാനുമുള്ള പ്രേരണയായിട്ട് മാറുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ജീവാത്മാവിന്റെ അവബോധത്തെ പരിശുദ്ധമാക്കുക എന്നുള്ളതാണ് നമ്മൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച ഏവിതുറിയാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ എന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തോ എന്ന് അറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോൾ ക്ഷേത്രം, അതായത് ജീവാത്മാവിനെ പ്രവർത്തിക്കാനുള്ള ഈ ശരീരത്തെ കുറിച്ചും ആ ശരീരത്തെ അറിയുന്ന ജീവാത്മാവിനെയും കുറിച്ചുള്ള വ്യത്യാസം, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞു തന്നു. ജീവാത്മാവിനെ ആർക്കും നശിപ്പിക്കാനോ അല്ലെങ്കിൽ നനയ്ക്കാനോ അല്ലെങ്കിൽ കത്തിക്കാനോ ഒന്നും സാധ്യമല്ല. ജീവാത്മാവ് ആധ്യാത്മികനാണ്. ശരീരമാണെങ്കിലോ ശരീരമാണ് ക്ഷയിച്ചു പോകുന്നത്. ജീവാത്മാവിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഈ ശരീരം ഉപേക്ഷിച്ചാലും ജീവാത്മാവും പരമാത്മാവും വേറെ സ്വന്തമായിട്ട് തന്നെ നിലനിൽക്കുന്നു. അവർക്ക് നാശം സംഭവിക്കുന്നില്ല. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ശരീരത്തിനും ജീവാത്മാവിനും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതിനെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള അറിവ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം അതിന് അത്യാവശ്യമാണ്. അത് ഭഗവത്ഗീതയിലൂടെ നമുക്ക് ലഭിക്കുന്നു. ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുന്നത് ആധ്യാത്മിക ജ്ഞാനം കൊണ്ടാണ്. അതിനാണ് ജ്ഞാന ചക്ഷുഷ എന്ന് പറയുന്നത്. ജ്ഞാനത്തിന്റെ പിൻബലത്താൽ നമ്മൾ കാണുക. ശരിയായിട്ടുള്ള കാഴ്ചപ്പാട് എന്നുള്ളത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പിൻബലത്താൽ നമ്മൾ കാണുമ്പോഴാണ്. അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന്, എന്താണ് ബന്ധനം? ഭൗതിക പ്രകൃതിയുടെ ബന്ധനം എന്നുള്ളത് ഈ 3 ഗുണങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നതാണ്. അതായത് ഗുണം എന്ന് പറഞ്ഞാൽ അതിന് കയറ് എന്നുള്ള അർത്ഥവുമുണ്ട് എന്ന് പ്രഭുപാദ പറയുന്നു. അപ്പോൾ കയറ് കൊണ്ട് കൈകാലം ഒരാളെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അയാൾക്ക് അനങ്ങാൻ സാധ്യമല്ല. അതുപോലെ ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഈ ജീവാത്മാവ് ഒരു ശരീരം സ്വീകരിക്കുന്നതോടുകൂടി ആ ഗുണങ്ങളും ആ ശരീരത്തെ പ്രാപിക്കുന്നു. പിന്നീട് ആ ഗുണങ്ങളുടെ നിയന്ത്രണത്തിലാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആധ്യാത്മികമായ ജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, അതായത് ഈ സത്വരജസ്തമോ ഗുണങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഏതാണ് ശരിയായിട്ടുള്ള നല്ല ഗുണം? ഏതാണ്? ഏത് ഗുണത്തിലൂടെ പ്രവർത്തിച്ചാൽ എനിക്ക്
ആധ്യാത്മികതയിലേക്ക് ഉയരുവാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭൗതികതയിൽ നിന്നുള്ള ബന്ധനത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരമപദം പോകുവാൻ സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ അടുത്ത അധ്യായത്തിൽ ഈ ഗുണങ്ങൾ നമ്മളെ എങ്ങനെ പ്രവർത്തിപ്പിക്കുന്നു, സത്വഗുണത്തിന്റെ പ്രവർത്തികൾ എന്തൊക്കെയായിരിക്കും, രജോ ഗുണത്തിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ്, തമോ ഗുണത്തിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ്, ഏതു ഗുണമാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്, ഏതു ഗുണം നമ്മളെ മോചനത്തിന് വേണ്ടി സഹായിക്കുന്നു, ഇതെല്ലാം തന്നെ നാളത്തെ അധ്യായത്തിൽ ഭഗവാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ അറിവ് കരസ്ഥമാക്കുന്നതോടുകൂടി നമുക്ക് ഒരാളുടെ പ്രവൃത്തി കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാം അയാൾ ഏതു ഗുണത്തിലാണുള്ളത്. കൂടാതെ നമ്മുടെ പ്രവൃത്തിയും, നമുക്ക് ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ വികാരങ്ങളും നമ്മുടെ ഇമോഷൻസ് എല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് സ്വയം വിലയിരുത്താൻ സാധിക്കും നമ്മൾ ഇപ്പോൾ ഏത് ഗുണത്തിലാണ് നിൽക്കുന്നത്, അത് നമ്മളെ അധപ്പതനത്തിലേക്ക് നയിക്കുമോ അല്ല മോക്ഷത്തിലേക്ക് നയിക്കുമോ, അതിനനുസരിച്ച് നമുക്ക് മാറുവാൻ സാധിക്കും. അങ്ങനെ ആധ്യാത്മികമായിട്ടുള്ള കണ്ണുകൊണ്ട്, ആധ്യാത്മിക ചക്ഷുസ്സുകൊണ്ട്, ജ്ഞാന ചക്ഷുസ്സുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളെയും വിലയിരുത്തുക. അങ്ങനെ ആ ഒരു വിലയിരുത്തിക്കൊണ്ട് ആ ആധ്യാത്മികമായ അടിത്തറയിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതം തന്നെ നമ്മൾ മാറ്റണം. അങ്ങനെ ആധ്യാത്മികതയിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മളെ പരിപൂർണതയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് എത്തിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ജ്ഞാനയോഗം എന്നുള്ള 6 അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഓരോ അധ്യായത്തിലും ഓരോ കാര്യങ്ങൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അത് നമ്മുടെ ജീവിതത്തിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവീക ഗുണങ്ങളെ വളർത്തിയെടുക്കാനും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും അങ്ങനെ നമ്മുടെ ജീവിതത്തെ ദൈവികമായ നിലയിലേക്ക് ഉയർത്തുവാനും സാധിക്കുന്നു ഈ ആധ്യാത്മിക ജ്ഞാനം കൊണ്ട്. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം നൽകുന്ന സത്സംഗമാണ് വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചാൽ ജഡപദാർത്ഥവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത് തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി. ആധ്യാത്മിക ഗുരു വിവിധ ഉപദേശങ്ങളാൽ ശിഷ്യനെ ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകുവാൻ സഹായിക്കും. അപ്പോൾ എങ്ങനെയാണോ ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഭൗതികമായിട്ടുള്ള ആ ആസക്തിയിൽ നിന്ന് ഉയർത്തി ആധ്യാത്മിക നിലയിലേക്ക് ഉയർത്തുവാൻ സഹായിച്ചത്, അതുപോലെ പ്രഭുപാദരുടെ ഉപദേശങ്ങളും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ടുള്ള ഒരു അടിത്തറ നമ്മുടെ ജീവിതത്തിന് ഇടുവാൻ നമുക്ക് സാധിക്കും. അതിലൂടെ നമ്മൾ നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവത്ഗീത ഭാഗവതം വായിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ കുറിച്ച് നമ്മളെ മാറ്റാനും ഭൗതിക ജീവിതത്തിൽ നിന്ന് വിരക്തി നേടി ആധ്യാത്മികതയിലേക്ക് നമുക്ക് ഉയരുവാനും സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായം.